മക്കള് പറഞ്ഞു തരണേ. പ്ലേറ്റ് ഒക്കെ ഇങ്ങനെ അടുക്കി വെക്കാം. സ്പൂണൊക്കെ ഒരു ഇതിലിടാം. ഇങ്ങനെ വെക്കണം അല്ലേ? പാത്രങ്ങൾ വെക്കുന്നത് താഴത്തേലാണ് പാത്രങ്ങൾ വെക്കുന്നത്. മുകളിൽ വരുമ്പോൾ നമുക്ക് ബൗൾസ്, കപ്പ്, സോസ് പാൻസ് ഇതെല്ലാം ആയിരിക്കും. സ്പൂണൊക്കെ വെക്കുന്നത് ഈ സൈഡിലായിരിക്കും. സൈഡിലും പിന്നെ ബോക്സും വരും. കുക്കറൊക്കെ വെക്കാൻ പറ്റുമോ? കുക്കർ വെക്കാൻ പറ്റും. സ്റ്റീൽ കുക്കർ അല്ലേ? സ്റ്റീൽ കുക്കർ. അലുമിനിയം വെക്കാൻ പറ്റും. സ്റ്റീൽ കുക്കർ ആയിരിക്കും വെക്കേണ്ട. ഇവിടെയാണ് ബാക്കിലായിരിക്കും കുക്കർ വെക്കേണ്ടത്. സ്റ്റാൻഡ് വരും. ഇതിൽ കൊള്ളുവോ കുക്കർ? 3 ലിറ്ററിന്റെ കുക്കറൊക്കെ നമുക്ക് സുഖമായിട്ട് ഇതിന്റെ അകത്ത് വെക്കാൻ പറ്റും. 5 പറ്റില്ല. വലിയ കപ്പാസിറ്റി പറ്റത്തില്ല. അത് പറ്റില്ല. വലുത് പറ്റില്ല. ചെറുത് രണ്ടും അതെങ്കിൽ അത് അപ്പോ സ്പേസ് എന്ന് പറയുമ്പോൾ ഡൈമെൻഷൻ എല്ലാം സെയിം ആണ്. ഇതിന്റെ അകത്ത് വരുന്ന ഈ പ്ലേ സെറ്റിംഗിൽ മാത്രമേ, ഈ റാക്കിൽ വരുന്ന പ്ലേ സെറ്റിംഗിൽ മാത്രമേ ഡിഫറൻസ്. സ്പേസ് രണ്ടിനും ഒന്നാണ്. ഇതിന് അഡീഷണൽ ആയിട്ടൊരു കട്ടറി റാക്ക് വരും. ഇത് സ്പൂൺ വെക്കാൻ വേണ്ടി മാത്രം ഒരു അഡീഷണൽ റാക്ക് വരും. പിന്നെ 2 സ്പ്രേ വരും. ഒരു ഷവർ വരും. സ്റ്റീമിംഗ് ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിലും സ്റ്റീമിംഗ് വരുന്നുണ്ട്. ഡോർ സ്റ്റീമിംഗ് ആയിരിക്കും വരുന്നത്. സൈഡ് സ്റ്റീമിംഗ് ആയിരിക്കും വരുന്നത്. ബാക്കിൽ തന്നെ വേണം. ഇവിടെ തന്നെയാണ് കുക്കർ വെക്കേണ്ടത്. ഫോൾഡ് ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. ഇപ്പം കുക്കർ അങ്ങനത്തെ പാത്രം, വലിയ കടായി കുക്കർ ഐറ്റംസ് ഇല്ലെങ്കിൽ മേഡത്തിന് ഇത് നൂത്ത് വെച്ചിട്ട് ഇത് ഇവിടെ പ്ലേറ്റിൽ ലോഡ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. അത് മറച്ചു വെക്കാൻ പറ്റില്ല. ഈ ഭാഗത്തല്ലാതെ ഇവിടെ ഒന്നും വെക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് പാത്രങ്ങൾ വെക്കാൻ പറ്റും. കുക്കർ ഇവിടെ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ. കുക്കർ സ്റ്റാൻഡ് മടക്കി വെച്ചിട്ട് വേണം വെക്കാൻ. ഇത് മടക്കി വെക്കാം. ഇത് മടക്കി വെക്കാം. 2 കുക്കർ വെക്കാം. 2 ചെറിയ കുക്കർ വെക്കാം. കുക്കർ, കടായി, പിന്നെ ചെറിയ പാത്രങ്ങൾ ഇതെല്ലാം നമുക്ക് ബാക്കിൽ ഫോൾഡ് ചെയ്ത് വെക്കും. പിന്നെ LGക്ക് ഇവിടെ വരുന്നത് കരമനയിൽ വരുന്നുണ്ടല്ലോ. പിന്നെ അത് കൂടാതെ 1-2 ഇടത്തും കൂടെ വരുന്നുണ്ട്. 3 സർവീസ് ഉണ്ട്. IFBക്ക് വരുമ്പോൾ 9 സർവീസ് ഉണ്ട്. PMG, ശ്രീകാര്യം, കഴക്കൂട്ടം, തിരുമല, ജഗതി, പള്ളിച്ചല്, ബാലരാമപുരം, അങ്ങനെ കരമന. IFB വരുമ്പോൾ നമ്മൾ ഡിഷ് വാഷർ, വാഷിംഗ് മെഷീൻ മാത്രം ഫോക്കസ് ചെയ്യുന്ന ബ്രാൻഡാണ്. ഇന്ത്യൻ ബ്രാൻഡാണ്. ഇതിന് കുറച്ചുകൂടെ പ്രൈസ് റേഞ്ച് കുറവാണ്. ഇതിന്റെ 16 പ്ലേ സെറ്റിംഗിന്റെയും അതിന്റെ 14 പ്ലേ സെറ്റിംഗിന്റെയും അപ്രോക്സിമേറ്റ് വരുമ്പോൾ ഒരേ പ്രൈസിംഗ് ആയിരിക്കും. ഇതിന് പക്ഷേ കുറച്ചുകൂടെ കുറവായിരിക്കും. ഇതിൽ GST കുറവാണ്. ഇന്ത്യൻ ബ്രാൻഡായ ഫുൾ ഓപ്ഷൻ ടൈപ്പാണ്. എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. ഓട്ടോ റീസ്റ്റാർട്ടബിൾ ടൈപ്പാണ്. ഓട്ടോ അഡ്ജസ്റ്റബിൾ റാക്ക് വരും. ഇതിൽ വരുമ്പോൾ 2 സ്പ്രേ ആംസും ഒരു ഷവറും ആയിരിക്കും വരുന്നത്. ഇതിന്റെ സ്പേസ് ഇതിലാണ്. ഇത് 16 പ്ലേ സെറ്റിംഗിന്റെ കമ്പയറിൽ നോക്കുമ്പോൾ കുറച്ചുകൂടെ വലിയതായിരിക്കും. വലിയ സ്പേസ് ആയിരിക്കും. ഏതാണ്? റാക്ക് നമുക്ക് എടുക്കാൻ പറ്റും. റാക്ക് പുറത്തോട്ട് ഇറക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇതിന്റെ അകത്ത് വെച്ചുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ വേണ്ടി പറ്റും. ആദ്യം വന്ന് കാണിച്ചു തരുമോ വീട്ടിൽ? ഇത് ഡെമോ തരും മേഡം. നമ്മൾ രാത്രിയിലത്തേക്ക് വേണ്ടി ഒരുമിച്ച് 3 മണിക്കൂർ ആവുന്നു. രാത്രി ഇടുന്നതാണ് നല്ലതെന്ന്.